നമസ്കാരം. കോവിഡ് മൂലം ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ രാജ്യം കടന്നു പോകുമ്പോൾ പലതരത്തിലുള്ള വികസന അല്ലെങ്കിൽ സാമ്പത്തിക ഉത്തേജന പാക്കേജുകൾ പല ഘട്ടങ്ങളായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ച ആത്മനിർഭർ ഭാരത് അതിന്റെ ഓരോ ഘട്ടങ്ങളായി ഓരോ പരിപാടികളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ സംസ്ഥാനങ്ങൾക്കും ഓരോ പ്രത്യേക വിഹിതം, അതുപോലെ തന്നെ പ്രത്യേക പദ്ധതികൾ, രോഗപ്രതിരോധത്തിനായി ആരോഗ്യമേഖലയിൽ നിരവധി പദ്ധതികൾ, അതുപോലെ തന്നെ വ്യക്തികൾക്കും അതുപോലെ സംഘടനകൾക്കുമൊക്കെ സഹായം, സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് പ്രത്യേക സഹായം, മാത്രമല്ല ലോക്കലൈസേഷൻ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ നമ്മുടെ മാർക്കറ്റിൽ തന്നെ വിറ്റഴിക്കാനും സാധാരണക്കാരായ കർഷകർക്കും പാവപ്പെട്ടവർക്കും അതിൻ്റെ ഫലം ലഭിക്കാനും ഉള്ള, അതായത് ഈ വൈദേശിക ശക്തികളുടെയൊക്കെ കടന്നുവരവ് ഒന്ന് കുറയും എന്നർത്ഥം, പ്രാദേശികമായി തന്നെ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല മാർക്കറ്റ് ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള സാമ്പത്തിക ഉത്തേജന പാക്കേജ് അടക്കം പ്രഖ്യാപിച്ചു കഴിഞ്ഞു, അതൊക്കെ നടപ്പിലാക്കി കഴിഞ്ഞു. കുറച്ച് സമയം മുൻപാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നയവും അതുപോലെ തന്നെ പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വിശദമായ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കാണ് ഈ വാർത്ത വിരൽ ചൂണ്ടുന്നത്. പ്രതിരോധ മേഖലയിൽ നിന്ന് പൂർണ്ണമായി വിദേശ നിർമ്മിത ഉപകരണങ്ങൾ ഇല്ലാതാക്കുമെന്നാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത്. അതായത് നമ്മളിപ്പം റഷ്യയുടെ കയ്യിൽ നിന്ന് റഫേൽ വാങ്ങി, അല്ലെങ്കിൽ ക്ഷമിക്കണം, ഫ്രാൻസിൻ്റെ കയ്യിൽ നിന്ന് റഫേൽ വാങ്ങി, അതുപോലെ റഷ്യയുടെ കയ്യിൽ നിന്ന് നിരവധി ഉൽപ്പന്നങ്ങളൊക്കെ വാങ്ങി എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊക്കെ തന്നെ ഭാരതീയമായ ആ ഒരു ടെക്നോളജി കൂടി അതിനകത്ത് ചേർത്ത് വെച്ചുകൊണ്ടായിരിക്കും നമ്മൾ ഉപയോഗിക്കുക എന്നത് വാസ്തവം. ഒപ്പം തന്നെ നമ്മുടെ പ്രതിരോധ സംവിധാനത്തിന് ഇണങ്ങും വിധമുള്ള ഭാരതീയമായ എല്ലാ ഉൽപ്പന്നങ്ങളും, നമുക്കതിനുള്ള സംവിധാനങ്ങളുണ്ട്, ശാസ്ത്ര സാങ്കേതിക വിദ്യയുണ്ട്, അതിനുള്ള എല്ലാവിധ കാര്യങ്ങളും നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായും ആ രീതിയിൽ തന്നെ നമ്മൾ മുമ്പോട്ട് പോകും എന്നുള്ള ഒരു ഉറപ്പാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി അല്പസമയം മുൻപ് നൽകിയത്. ഒപ്പം തന്നെ ആത്മനിർഭർ പദ്ധതി വഴി പ്രതിരോധ ഉപകരണങ്ങൾ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇതുകൂടാതെ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ആഭ്യന്തര മൂലധന സംഭരണത്തിനായി ബജറ്റിൽ 52,000 കോടി രൂപ മാറ്റിവെച്ചതായും അദ്ദേഹം അറിയിച്ചു. പ്രതിരോധ മേഖലയിൽ ഇറക്കുമതി നിയന്ത്രണം ഏർപ്പെടുത്തും. 101 പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തുക. ഭാവിയിൽ പ്രതിരോധ മേഖലയിൽ പൂർണ്ണമായി വിദേശ നിർമ്മിത ഉപകരണങ്ങൾ ഇല്ലാതാകും. പ്രതിരോധ രംഗത്ത് 3 സേനകൾക്കും ആവശ്യമായ ആയുധങ്ങളും അതോടൊപ്പം തന്നെ സായുധ വാഹനങ്ങളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കും. ആത്മനിർഭർ ഭാരത് എന്ന വിശാല പദ്ധതിയിലെ നിർണായക ചുവടുവയ്പ്പാണ് ഇത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വളരെ ശരിയാണ്. കാരണം നമ്മൾ പ്രതിരോധ രംഗത്ത് നമ്മൾ സ്വയം പര്യാപ്തത നേടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധത്തിൽ നമ്മൾ സ്വയം പര്യാപ്തരായി മാറിക്കഴിഞ്ഞു. ബാക്കി ഗ്രാമീണ കാർഷിക മേഖലയിലൊക്കെ തന്നെ നമുക്ക് സ്വയം പര്യാപ്തത കൈവരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ഈ പ്രതിരോധ മേഖലയിൽ യുദ്ധം, അതുപോലെ ആയുധങ്ങൾ, അതുപോലെ വാഹനങ്ങൾ, അതുപോലെയുള്ള മേഖലയിൽ കൂടി നമുക്ക് ഈ ഒരു സ്വയം പര്യാപ്തത കൈവരിക്കാനായാൽ, ഈ ആത്മനിർഭർ ഭാരത് പദ്ധതി പ്രകാരം അത് കൈവരിക്കാനായാൽ വലിയ വിജയമാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അതിലേക്കാണ് ഈ വിഷയം എത്തുന്നത്. അതാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി പറഞ്ഞത്. ഈ ഒരു മേഖലയിൽ, അതായത് പ്രതിരോധ മേഖലയിൽ അടക്കം സാമ്പത്തികമായ ആ ഒരു ഐക്യവും സാമ്പത്തികമായ ആ ഒരു സ്രോതസ്സുകളും ഇന്ത്യയിൽ തന്നെ കണ്ടെത്തി നമ്മൾ ഒരു സ്വയം പര്യാപ്തമായ രാജ്യം, സമ്പൂർണമായ സ്വയം പര്യാപ്തമായ രാജ്യമായി മാറും എന്ന കാര്യമാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ രാജ്യത്തെ കർഷകർക്കായി പുതിയ പദ്ധതി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കാര്യങ്ങൾ വ്യക്തമാക്കി. രാജ്യത്തെ കാർഷിക ആവശ്യങ്ങൾക്കായി ഏതാണ്ട് 1,00,000 കോടി രൂപയുടെ പദ്ധതി ആവിഷ്കരിച്ചതായിട്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിന് കീഴിലാണ് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. വിളവെടുപ്പാനന്തര കാർഷിക ആവശ്യങ്ങൾക്ക് ഊന്നൽ നൽകുന്നതാണ് ഈ പുതിയ പദ്ധതി എന്നറിയാൻ കഴിയുന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ സംസ്കരണം, വിപണനം തുടങ്ങിയവ പ്രോത്സാഹിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കാർഷിക രംഗത്തെ സംരംഭകർ, അതുപോലെ സ്റ്റാർട്ടപ്പുകൾ, അഗ്രിടെക് മേഖലയിലുള്ളവർ, കാർഷിക കൂട്ടായ്മകൾ എന്നിവയ്ക്കെല്ലാം ഈ പദ്ധതിയുടെ ഗുണം ലഭിക്കും എന്നറിയാൻ കഴിയുന്നു. കഴിഞ്ഞ 1.5 വർഷത്തിനിടെ PM കിസാൻ പദ്ധതിയുടെ ഭാഗമായി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ 75,000 കോടി രൂപ കേന്ദ്ര സർക്കാർ നിക്ഷേപിച്ചതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുകയുണ്ടായി. PM കിസാൻ പദ്ധതിയുടെ ഭാഗമായി ഇന്ന് മാത്രം 17,100 കോടി രൂപ രാജ്യമെമ്പാടുമുള്ള ഏതാണ്ട് 9 കോടിയോളം കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ നിക്ഷേപിച്ചു കഴിഞ്ഞു. പദ്ധതിയുടെ 6ാം ഇൻസ്റ്റാൾമെൻറ്റിൽപ്പെട്ട തുകയാണ് ഇത്. 2018 ഡിസംബറിലാണ് PM കിസാൻ പദ്ധതി ആരംഭിച്ചത്. പദ്ധതി പ്രകാരം ഓരോ കർഷകനും പ്രതിവർഷം 6,000 രൂപയാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കണക്ക് പ്രകാരം 10 കോടിയിലധികം കർഷകർക്കായി 75,000 കോടിയിലധികം രൂപ വിതരണം ചെയ്തിട്ടുണ്ട് എന്നും വ്യക്തമാകുന്നുണ്ട്. വെബ് ഡെസ്ക്, തത്വമി ന്യൂസ്. Thank you.
വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം സമരസപ്പെടലുകളില്ല സത്യം മറച്ചു പിടിക്കുകയില്ല വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല മാറ്റിവെക്കുന്നുമില്ല ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും എല്ലാം ചേർത്ത് വെക്കുന്ന സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം വാർത്തകളുടെ വ്യക്തവും കൃത്യവുമായ ആവിഷ്കാരം കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന സാങ്കേതിക തികവോടെ ദേശീയതയിലും രാജ്യസ്നേഹത്തിലും മുന്നിയ സത്യസന്ധമായ വാർത്താ സംസ്കാരം മാധ്യമ നൈതികതയുടെ കലർപ്പില്ലാത്ത ആശയ സംവേദനം സമരസപ്പെടലുകളില്ല സത്യം മറച്ചു പിടിക്കുകയില്ല വാക്കുകളോ വാക്യങ്ങളോ മുറിക്കുന്നില്ല മാറ്റിവെക്കുന്നുമില്ല ശീതീകരിച്ച ന്യൂസ് റൂമുകൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണുകളിലേക്കും കമ്പ്യൂട്ടർ ശൃംഖലകളിലേക്കും എല്ലാം ചേർത്ത് വെക്കുന്ന സധൈര്യം മുന്നോട്ട് നീങ്ങുന്ന ഒരു മാധ്യമ സംസ്കാരം